The Tortoise and the Hare. In a big, green forest lived a hare named Zippy. Zippy could run very, very fast. I am the fastest in the whole forest, he would say to everyone. ഒരു വലിയ പച്ചക്കാട്ടിൽ സിപ്പി എന്നൊരു മുയൽ ജീവിച്ചിരുന്നു. സിപ്പിക്ക് വളരെ വേഗത്തിൽ ഓടാൻ കഴിയുമായിരുന്നു. ഈ കാട്ടിൽ ഏറ്റവും വേഗത എനിക്കാണ്, അവൻ എല്ലാവരോടും പറയുമായിരുന്നു. In the same forest lived a tortoise named Sheldon. Sheldon moved very, very slowly. Zippy the hare always laughed at him. "You are so slow, Sheldon," Zippy would shout. അതേ കാട്ടിൽ ഷെൽഡൻ എന്നൊരു ആമയും ജീവിച്ചിരുന്നു. ഷെൽഡൻ വളരെ പതുക്കെയാണ് നീങ്ങിയിരുന്നത്. സിപ്പി എന്ന മുയൽ എപ്പോഴും അവനെ കളിയാക്കുമായിരുന്നു. "ഷെൽഡൻ, നീ എന്തൊരു മെല്ലെയാണ് പോകുന്നത്," സിപ്പി ഉറക്കെ പറയും. One day, Sheldon looked at Zippy and said in his quiet voice, "Zippy, let's have a race." All the other animals were very surprised. ഒരു ദിവസം ഷെൽഡൻ സിപ്പിയെ നോക്കി ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു, "സിപ്പി, നമുക്കൊരു ഓട്ടമത്സരം നടത്താം." മറ്റെല്ലാ മൃഗങ്ങളും അത്ഭുതപ്പെട്ടു. Zippy laughed and laughed. "A race with you?" he asked. "This will be so easy. I will win for sure." സിപ്പി ഉറക്കെ ചിരിച്ചു. "നിന്നോടൊപ്പം ഒരു ഓട്ടമത്സരമോ?" അവൻ ചോദിച്ചു. "അതെന്തൊരു എളുപ്പമായിരിക്കും. ഞാൻ എന്തായാലും ജയിക്കും." The race started. Go! Zippy ran like the wind. In just a moment, he was so far ahead that he was just a small dot. മത്സരം തുടങ്ങി. "പോകൂ." സിപ്പി കാറ്റുപോലെ ഓടി. ഒരു നിമിഷം കൊണ്ട് അവൻ ഒരു ചെറിയ കുത്തുപോലെ കാണാൻ കഴിയുന്നത്ര ദൂരത്തേക്ക് ഓടിപ്പോയി. Sheldon the tortoise started too. He took one slow step. Then another slow step. He just kept going, slow and steady. ഷെൽഡൻ എന്ന ആമയും തുടങ്ങി. അവൻ പതുക്കെ ഒരു ചുവട് വെച്ചു. പിന്നെ പതുക്കെ അടുത്ത ചുവട്. അവൻ പതുക്കെയും സ്ഥിരതയോടെയും മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. Zippy was so far ahead. He looked back and could not see Sheldon at all. "I have lots of time," he said. He stopped to eat some yummy carrots from a garden. സിപ്പി വളരെ ദൂരം മുന്നിലെത്തിയിരുന്നു. അവൻ തിരിഞ്ഞു നോക്കി, പക്ഷെ ഷെൽഡനെ കാണാനേ കഴിഞ്ഞില്ല. "എനിക്ക് ധാരാളം സമയമുണ്ട്," അവൻ പറഞ്ഞു. അവൻ ഒരു തോട്ടത്തിൽ നിന്ന് സ്വാദുള്ള കുറച്ച് ക്യാരറ്റുകൾ കഴിക്കാൻ നിന്നു. After eating the carrots, Zippy felt sleepy. "A little nap will be nice," he thought. He found a big, shady tree and fell fast asleep. ക്യാരറ്റ് കഴിച്ചതിന് ശേഷം സിപ്പിക്ക് ഉറക്കം വന്നു. ഒരു ചെറിയ ഉറക്കം നല്ലതായിരിക്കും, അവൻ വിചാരിച്ചു. അവൻ ഒരു വലിയ തണലുള്ള മരം കണ്ടെത്തി പെട്ടെന്ന് ഉറങ്ങിപ്പോയി. While Zippy was sleeping, Sheldon kept walking, one slow step after another. He walked right past the sleeping hare. He did not stop. സിപ്പി ഉറങ്ങുമ്പോൾ ഷെൽഡൻ നടത്തം തുടർന്നു. ഒരു ചുവടിന് ശേഷം മറ്റൊന്നായി അവൻ പതുക്കെ നടന്നു. ഉറങ്ങിക്കിടക്കുന്ന മുയലിനെ അവൻ കടന്നുപോയി. അവൻ നിന്നില്ല. Zippy woke up. He stretched and yawned. Then he looked down the path. He saw Sheldon. He was very, very close to the finish line. സിപ്പി ഉണർന്നു. അവനൊന്ന് നിവർന്നു, കോട്ടുവായിട്ടു. എന്നിട്ട് അവൻ പാതയിലേക്ക് നോക്കി. അവൻ ഷെൽഡനെ കണ്ടു. അവൻ ഫിനിഷിംഗ് ലൈനിന് വളരെ അടുത്തായിരുന്നു. "Oh no!" cried Zippy. He ran as fast as he could. But it was too late. Sheldon took his last slow step over the finish line. Sheldon had won the race. "അയ്യോ!" സിപ്പി കരഞ്ഞു. അവൻ കഴിയുന്നത്ര വേഗത്തിലോടി. പക്ഷേ സമയം വൈകിപ്പോയിരുന്നു. ഷെൽഡൻ തന്റെ അവസാനത്തെ മെല്ലെയുള്ള ചുവട് ഫിനിഷിംഗ് ലൈനിന് കുറുകെ വെച്ചു. ഷെൽഡൻ മത്സരത്തിൽ ജയിച്ചു. All the animals cheered for Sheldon. Zippy the hare learned something that day. Being fast is good, but slow and steady wins the race. എല്ലാ മൃഗങ്ങളും ഷെൽഡനു വേണ്ടി ആർത്തു വിളിച്ചു. സിപ്പി എന്ന മുയൽ അന്ന് ഒരു കാര്യം പഠിച്ചു. വേഗത നല്ലതാണ്, പക്ഷെ പതുക്കെയും സ്ഥിരതയോടെയും ചെയ്യുന്ന പ്രവൃത്തിയാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്.